സൗദിയിൽ ഭിക്ഷാടനത്തിനെതിരെ കർശന പരിശോധനയും നടപടിയുമായി ദേശീയ സുരക്ഷാ സമിതി. അജ്ഞാതർക്ക് യാതൊരു സാമ്പത്തിക സഹായവും നൽകരുത് എന്നും അത് ഭീകരപ്രവർത്തനത്തിന് ഉപയോഗിച്ചേക്കാമെന്നും സമിതി മുന്നറിയിപ്പ് നൽകി. 10 ദിവസത്തിനിടെ 3,700 ഭിക്ഷാടകരെയാണ് സൗദിയുടെ വിവിധയിടങ്ങളിൽ നിന്നായി പിടികൂടിയത്. റംസാൻ തുടങ്ങിയതോടെ വിശ്വാസികളുടെ ദാനശീലം മുതലെടുക്കുന്നതിനാണ് സൗദിയുടെ വിവിധയിടങ്ങളിൽ ഭിക്ഷാടക സംഘം സജീവമായത്. പാതയോരങ്ങളിലും വ്യാപാര കേന്ദ്രങ്ങൾ, പള്ളികൾ തുടങ്ങിയവയുടെ സമീപവും ഭിക്ഷാടനം നടത്തുന്ന അജ്ഞാതരായവർക്ക് യാതൊരു സാമ്പത്തിക സഹായങ്ങളും നൽകരുതെന്ന് ദേശീയ സുരക്ഷാ സമിതി മുന്നറിയിപ്പ് നൽകുന്നു. ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായങ്ങൾ ഭീകരപ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചേക്കാം. ഔദ്യോഗിക സംവിധാനങ്ങൾ വഴി മാത്രമേ ധനസഹായം നൽകാവൂ എന്നാണ് നിർദ്ദേശം. ജനങ്ങളെ കബളിപ്പിക്കാൻ നിഖാബ് ധരിച്ച് കുട്ടികളെ ചുറ്റുമിരുത്തി പണം ആവശ്യപ്പെടുന്നയാളുടെ ദൃശ്യം സഹിതമാണ് സമൂഹ മാധ്യമങ്ങൾ വഴി സുരക്ഷാ സമിതി മുന്നറിയിപ്പ് നൽകിയത്. യാചകരെ പിടികൂടാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചതായും സമിതി വ്യക്തമാക്കി. അതിനിടെ 3,719 യാചകരെയാണ് 10 ദിവസത്തിനിടെ സൗദിയിൽ പിടികൂടിയത്. 20 ലക്ഷം രൂപയ്ക്ക് തുല്യമായ 1 ലക്ഷം റിയാലും വിദേശ കറൻസികളും സ്വർണ്ണാഭരണങ്ങളുമായി ഏഷ്യൻ വംശജയായ ഭിക്ഷക്കാരിയെ മക്കയിൽ നിന്നും പോലീസ് പിടികൂടിയിരുന്നു. യാചകരെ കുറിച്ചുള്ള വിവരങ്ങൾ മക്കയിൽ നിന്നും 911 എന്ന നമ്പറിലും മറ്റിടങ്ങളിൽ 991 എന്ന നമ്പറിലും അറിയിക്കണമെന്നും ആഭ്യന്തര മന്ത്രാലയം പൊതുജനങ്ങളോട് നിർദ്ദേശിക്കുന്നു. മനോരമ ന്യൂസ്, റിയാദ്.